ഹായ് എല്ലാവർക്കും ജോബ് ഫോക്കസ് കേരളയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഏകദേശം 11 ഒഴിവുകളിലേക്ക് അവർ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ്, അതിന് വേണ്ടുന്ന യോഗ്യത, പ്രായപരിധി, എങ്ങനെ അപേക്ഷിക്കാം, അപേക്ഷാ ഫീസ്, അപ്പം അങ്ങനെയുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ സഹസ്ഥാപനമായ ഹൂഗ്ലി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ 11 മാനേജർ ഒഴിവാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ പരസ്യ വിജ്ഞാപനം അവർ ഈയോടെ ഉടനെ പുറപ്പെടുപ്പിക്കുകയുണ്ടായി. അപ്പം നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പം ഒന്നാമത്തെ തസ്തിക അസിസ്റ്റൻ്റ് ജനറൽ മാനേജർ കോട്ടയിൽ ഷിപ്പ് ബിൽഡിംഗ് ആൻഡ് റിപ്പയർ, അതിൽ ഒരു വേക്കൻസിയാണുള്ളത്. അപ്പം യോഗ്യത പറഞ്ഞിരിക്കുന്നത് മെക്കാനിക്കൽ ഓർ നേവൽ ആർക്കിടെക്ചർ, മറൈൻ എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പരിജ്ഞാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. 15 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമായി പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്തത് മാനേജർ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു വേക്കൻസിയാണുള്ളത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം, 9 വർഷത്തെ പ്രവൃത്തി പരിചയമെങ്കിലും മിനിമം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി 40 വയസ്സ് വരെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഒരു വേക്കൻസിയിലേക്ക് കിടക്കുകയാണെങ്കിൽ മാനേജർ മെറ്റീരിയൽസിലാണ് ഒരു വേക്കൻസിയാണുള്ളത്. യോഗ്യത പറഞ്ഞിരിക്കുന്നത് എഞ്ചിനീയറിംഗ് ബിരുദം, ബിസിനസ് മാനേജ്മെൻറ്റ് ബിരുദാനന്തര ബിരുദം വേണം, മാത്രമല്ല 9 വർഷത്തെ പ്രവൃത്തി പരിചയം പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 40 വയസ്സാണ്. അപ്പം അടുത്ത വേക്കൻസിയിലേക്ക് കിടക്കുകയാണെങ്കിൽ മാനേജർ, അത് നേവൽ ആർക്കിടെക്ചറാണ്, ഒരു വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേവൽ ആർക്കിടെക്ചർ ബിരുദം അല്ലെങ്കിൽ മെക്കാനിക്കൽ ഓർ മറൈൻ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദവും ഷിപ്പ് കൺസ്ട്രക്ടർ നേവൽ ആർക്കിടെക്ചർ ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനം പറഞ്ഞിട്ടുണ്ട്. അത് എന്തായാലും വേണം. 9 വർഷത്തെ പ്രവൃത്തി പരിചയം പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്തത് ഡെപ്യൂട്ടി മാനേജർ തസ്തികയിലേക്ക് 6 വേക്കൻസിയാണ്. മെറ്റീരിയൽസിൽ 1, മെക്കാനിക്കൽ 2, ഇലക്ട്രോണിക്സ് 1, ക്വാളിറ്റി കൺട്രോൾ 1, കമ്പനി സെക്രട്ടറി 1. അപ്പോൾ ഇതിൻ്റെ യോഗ്യത നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ ഓർ ഇലക്ട്രോണിക് ഓർ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഓർ ഇലക്ട്രോണിക് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ബിരുദമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ് ഇവരിൻ്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല കമ്പനി സെക്രട്ടറി തസ്തികയിൽ ബിരുദവും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്പനി സെക്രട്ടറി അസോസിയേഷൻ മെമ്പർഷിപ്പും ഉണ്ടായിരിക്കണമെന്ന് അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല 7 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി ഇവർ പറഞ്ഞിരിക്കുന്നത് 35 വയസ്സാണ് പ്രായപരിധിയെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത വേക്കൻസിയിലേക്ക് കിടക്കുകയാണെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ ഇലക്ട്രിക്കൽ 1 ആണ് പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം, 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 30 വയസ്സാണ് പ്രായപരിധി. അപ്പോൾ ഇത്രയുമാണ് ഈ 11 മാനേജർ വേക്കൻസിയും അതിൻ്റെ ഡീറ്റെയിൽസും. അപ്പം നമുക്കിത് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഓൺലൈനായിട്ടാണ് ഇത് നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്കിത് അപേക്ഷിക്കാനും ഇതിൻ്റെ വിശദ വിവരങ്ങൾക്കായി നമുക്ക് എന്ത് ചെയ്യാം, www.cochinshipyard.com എന്ന വെബ്സൈറ്റ് കാണാം. ഈ വെബ്സൈറ്റിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വായിച്ച് മനസ്സിലാക്കി അപേക്ഷിക്കാൻ രീതിയിൽ അപേക്ഷിക്കാം. മാത്രമല്ല അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30 പറഞ്ഞിരിക്കുന്നത്. ഈ വർഷം 30 അവസാന തീയതി പറഞ്ഞിരിക്കുന്ന സൈറ്റ് ഒന്നുകൂടെ പറയാം, www.cochinshipyard.com. ഞാൻ അത് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അത് അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു അവസരമാണ്. 11 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. ഷിപ്പ്യാർഡിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആരും എന്ത് ചെയ്യുക, ഈ അവസരം വേസ്റ്റ് ആക്കാതെ അപേക്ഷിക്കുക. അപ്പം ഇതുപോലുള്ള തുടരെ വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.